സംസാരിക്കുന്നില്ല, പാട്ട് പാടാം. മരമേ മഴയേ നിലാമഴയേ മരമേ വേനൽ മരമേ ഇലയില്ലെങ്കിൽ നീ എങ്ങനെ തണലാകുന്നു, നീ എങ്ങനെ തുണയാകുന്നു, നീ എങ്ങനെ മരമാകുന്നു, നീയെങ്കിൽ ഞാനെങ്ങനെ തണലാകുന്നു, ഞാനെങ്ങനെ തളരോ. പിന്നെ വേടെന്നുള്ള പേര് ഞാൻ ശരിക്കും വേട്ടക്കാരനാണ്. ഞാൻ അങ്ങനെ ആയിക്കൊണ്ട് തന്നെ ഞാൻ കളിക്കുക എന്നുള്ള സമയത്ത് ഞാൻ എൻ്റെ ലൈഫിൽ കുറേ വേട്ടയാടിയിട്ടുണ്ട്. ഞാൻ ശരിക്കും വേട്ടക്കാരനാണ്. അതിലൊരു 90% മാത്രം ശരിയാണ് കംഫർട്ടബിൾ ആയിട്ട്